ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഹോണ്ട യൂണിക്കോണിൻ്റെ കോൺസെറ്റ് റീപ്ലേസ്മെൻ്റ് ആണ്. വാഹനം ഓടിക്കുമ്പോൾ സ്റ്റിയറിംഗ് മൂവ് ചെയ്യിക്കുന്ന സാഹചര്യത്തിൽ സ്ക്വീക്കിംഗ് നോയ്സോ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാതിരിക്കുകയോ വാഹനം ഓടിക്കുമ്പോൾ ജെർക്കിംഗ് നമുക്ക് ഹാൻഡിൽ ബാറിൽ ഫീൽ ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് കോൺസെറ്റ് തകരാറിലാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഒരു ബൈക്കിൻ്റെ സ്റ്റിയറിംഗ് ഷാഫ്റ്റാണ് ഇവിടെ കാണുന്നത്. ഇതിൻ്റെ ലോവർ എൻഡിലും അപ്പർ എൻഡിലും വരുന്ന ബോൾ ബെയറിങ്ങുകളെയാണ് നമ്മൾ കോൺസെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഒരു ബൈക്കിൻ്റെ കോൺസെറ്റാണ് റീപ്ലേസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പോൾ നിങ്ങളിവിടെ കാണുന്നത് ഒരു കോൺസെറ്റ് ഞാൻ സ്പെയർ പാർട്സ് ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഹോണ്ടയുടെ തന്നെ ബ്രാൻഡിലുള്ള കോൺസെറ്റാണ് വാങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ എമൗണ്ട് നിങ്ങൾക്ക് കാണാം, 404 രൂപയാണ് ഇതിൻ്റെ MRP തന്നിട്ടുള്ളത്. നമുക്ക് ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണുള്ളതെന്ന് നോക്കാം. ഒരു റബ്ബർ വാഷർ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇത് സ്റ്റിയറിംഗ് ഷാഫ്റ്റിൽ വരുന്നതാണ്. നമുക്കിവിടെ കാണാം, ഇത് അപ്പറും ലോവറും സൈഡിൽ വരുന്ന കോൺസെറ്റുകളാണ്. ഇതിനിടയിൽ സ്റ്റീൽ ബോൾസ് വരുന്നുണ്ട്. സ്റ്റീൽ ബോൾസ് മറ്റൊരു പാക്കറ്റിനകത്ത് നമുക്ക് അവൈലബിൾ ആണ്. ഈ കാണുന്നതാണ് സ്റ്റീൽ ബോൾസ്. ഈ സ്റ്റീൽ ബോൾസ് നമുക്ക് ഈ കോണുകളുടെ ഇടയിലായിട്ട് നമുക്ക് പ്ലേസ് ചെയ്യുന്നതിന് സാധിക്കും. നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കോൺസെറ്റ് ചേഞ്ച് ചെയ്യുന്നതിന് ആദ്യമായിട്ട് വൈസർ, ഹെഡ് ലാമ്പ്, ഇൻഡിക്കേറ്റർ, മീറ്റർ എന്നിവയടങ്ങുന്ന ഈ ഫ്രണ്ടിലുള്ള യൂണിറ്റാണ് ആദ്യമായിട്ട് നമ്മൾ അഴിച്ചു മാറ്റേണ്ടത്. അപ്പോൾ നമുക്കത് അഴിച്ചു മാറ്റാം. അടുത്തതായിട്ട് വീലും മഡ് ഗാർഡും അഴിച്ചു മാറ്റുവാനായിട്ട് പോവുകയാണ്. വീല് അഴിക്കുന്നതിന് മുന്നോടിയായിട്ട് അതിലേക്ക് വരുന്ന സ്പീഡോമീറ്റർ കേബിള്, അതുപോലെ തന്നെ ബ്രേക്കിൻ്റെ കാലിപ്പർ എന്നിവ അഴിച്ചു മാറ്റണം. അടുത്തതായിട്ട് മഡ് ഗാർഡാണ് അഴിച്ചു മാറ്റാനുള്ളത്. അതിനായിട്ട് 4 8-ൻ്റെ ബോൾട്ടുകളാണ് ഇരുവശങ്ങളുമായിട്ടുള്ളത്. ഇത് അഴിച്ചു മാറ്റാം. അടുത്തതായിട്ട് ബൈക്കിൻ്റെ 2 ഫോർക്കുകളുമാണ് അഴിച്ചു മാറ്റേണ്ടത്. അതിന് വേണ്ടിയിട്ട് 12-ൻ്റെ 4 ബോൾട്ടുകളാണ് വന്നിരിക്കുന്നത്. നമുക്ക് അത് അഴിക്കാം.
അടുത്തതായിട്ട് സ്റ്റിയറിംഗ് ഷാഫ്റ്റിൻ്റെ 30-ൻ്റെ ബോൾട്ടാണ് അഴിച്ചു മാറ്റേണ്ടത്. നമുക്ക് കൃത്യമായിട്ട് കോൺസെറ്റിൻ്റെ പ്രവർത്തനം നോക്കാവുന്നതാണ്. കാരണം സ്റ്റിയറിംഗ് തിരിക്കുന്നതിനനുസരിച്ച് ഒരു സ്റ്റക്ക് നമുക്ക് ഫീൽ ചെയ്യും. ഇത് തന്നെ കോൺസെറ്റ് ഡാമേജ് ആണ് എന്നുള്ളതിനുള്ള ഒരു തെളിവാണ്. അടുത്തതായിട്ട് നമുക്ക് സ്റ്റിയറിംഗ് ഷാഫ്റ്റ് ഊരിയെടുക്കാം. ഇതാണ് കോൺസെറ്റിൻ്റെ അപ്പർ കോൺ, ഇതാണ് കോൺസെറ്റിൻ്റെ ലോവർ കോൺ. അപ്പർ കോൺ നമുക്ക് ഈസി ആയിട്ട് മാറ്റുന്നതിന് സാധിക്കും. ലോവർ കോൺ ഇവിടെ നിന്ന് നമ്മൾ അടിച്ച് ഊരി മാറ്റി എടുക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ അപ്പർ റേസസും ലോവർ റേസസും ഇതും രണ്ടും നമ്മൾ ഊരി മാറ്റേണ്ടതുണ്ട്. പുതിയ കോൺസെറ്റ് ഫിക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ സ്റ്റിയറിംഗ് കോളും അതിൻ്റെ സീറ്റ്, കോണിൻ്റെ സീറ്റെല്ലാം നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കുക. സ്റ്റിയറിംഗ് ഷാഫ്റ്റിൻ്റെ ലോവർ എൻഡിൽ ഫിക്സ് ചെയ്തിരുന്ന കോണാണ് ഈ കാണുന്നത്. ഇത് അതിനടിയിലായിട്ട് വരുന്ന ഒരു റബ്ബർ വാഷറാണ്. ഇനി ഇതിലേക്ക് നമുക്ക് പുതിയ കോൺസെറ്റ് ഫിക്സ് ചെയ്യാം. ലോവർ എൻഡിലും അപ്പർ എൻഡിലും വരുന്ന കോണുകളുടെ ഷേപ്പിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതാണ് ലോവർ എൻഡിൽ വരുന്ന കോണിൻ്റെ ഷേപ്പ്. ഇത് നമ്മൾ ഫിക്സ് ചെയ്യുന്നത് സ്റ്റിയറിംഗ് ഷാഫ്റ്റിലേക്കാണ്. ഇത് അപ്പർ കോൺ ആണ്. ഷേപ്പ് ചെറിയൊരു വ്യത്യാസമുണ്ട്, നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇതിന് കുറച്ചുകൂടി തിക്നെസ് കൂടുതലാണ്, ഇതിന് കുറച്ച് തിക്നെസ് കുറവാണ്. ലോവർ കോണിനെ നമുക്ക് ഇതിലേക്ക് ഫിക്സ് ചെയ്യാം. അതിന് മുമ്പായിട്ട് ആദ്യം വാഷർ ഇടണം. വാഷർ ഇട്ടതിന് ശേഷം വേണം ലോവർ കോൺ ഫിക്സ് ചെയ്യാൻ. അതിൽ ഈ സ്മൂത്തായിട്ടുള്ള സർഫസ് ബോള് നിൽക്കുന്ന ഭാഗമാണ്, അപ്പോൾ അത് ടോപ്പിൽ വരുന്ന രീതിയിൽ വേണം ഫിക്സ് ചെയ്യാൻ. ഈ രീതിയിലാണ് ഫിക്സ് ചെയ്യേണ്ടത്. ഇത് നമ്മൾ ഹാമർ ചെയ്ത് അടിയിൽ കൊണ്ടുവന്ന് പ്രസ് ചെയ്ത് നിർത്തണം. ഈ രീതിയിൽ കോണിനെ സ്റ്റിയറിംഗ് ഷാഫ്റ്റിലേക്ക് കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതേപോലെ തന്നെ സ്റ്റിയറിംഗ് കോളത്തിൽ റീസസുകളെ മുകളിലും താഴത്തും കറക്റ്റായിട്ട് ഫിക്സ് ചെയ്യുക. പിന്നെ വീണ്ടും താഴ്ത്തുക. അടുത്തതായിട്ട് ലോവർ റീസസിനെ സ്റ്റിയറിംഗ് കോളത്തിൻ്റെ അടിയിലേക്ക് ഫിക്സ് ചെയ്യുക. അടുത്തതായിട്ട് ഫിക്സ് ചെയ്ത റീസസുകളിലേക്ക് ഗ്രീസ് അപ്ലൈ ചെയ്യുക. അടുത്തതായി ബോട്ടം കോണിലേക്ക് ആവശ്യത്തിന് ഗ്രീസ് അപ്ലൈ ചെയ്യുക. അടുത്തതായി സ്റ്റിയറിംഗ് ഷാഫ്റ്റിനെ സ്റ്റിയറിംഗ് കോളത്തിലേക്ക് കയറ്റുക. മുകളിലായി അപ്പർ കോണിനെ പ്ലേസ് ചെയ്യുക. ലോക്ക് നട്ട് ഇട്ടതിന് ശേഷം ചെക്ക് ചെയ്യുക. മുകളിൽ ലോക്ക് നട്ട് ഇട്ടതിന് ശേഷം ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് കാണാം വളരെ ഫ്രീ ആയിട്ടാണ് മൂവ് ചെയ്യുന്നത്. നേരത്തെ പോലെ ടൈറ്റ്നെസ് ഒന്നും കാണുന്നില്ല. വളരെ ഫ്രീ ആയിട്ട് തന്നെ ഇപ്പോൾ മൂവ് ചെയ്യുന്നുണ്ട്.
അടുത്തതായി ഹാൻഡിൽ ബാർ അസംബ്ലിയെ തിരിച്ച് സ്റ്റിയറിംഗ് ഷാഫ്റ്റിലേക്ക് പിടിപ്പിക്കുക. അടുത്തതായി ഫ്രണ്ടിലെ 2 ഫോർക്കുകളുമാണ് ഫിക്സ് ചെയ്യാനായിട്ട് പോകുന്നത്. അടുത്തതായി മഡ് ഗാർഡ് ഫിക്സ് ചെയ്യുക. അടുത്തതായി വീല് പിടിപ്പിക്കുന്നു. അടുത്തതായി സ്പീഡോമീറ്റർ കേബിളും കാലിപ്പറും ഫിക്സ് ചെയ്യുക. വൈസർ യൂണിറ്റ് ഫിക്സ് ചെയ്യുക. അവസാനമായി സ്റ്റിയറിംഗ് ഷാഫ്റ്റിൻ്റെ ബോൾട്ട് പിടിപ്പിക്കുക. വാഷർ ഇട്ടതിന് ശേഷം ഇപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് കഴിഞ്ഞ് വന്നതാണ്. ഹാൻഡിലെല്ലാം സ്മൂത്തായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. വർക്ക് സക്സസ്ഫുള്ളാണ്.